art doesn't have gender. Art itself is gender. Art itself is political. Art itself is social. Art itself is love. The Kochi Biennale Foundation Day, ഒരു പ്രൊജക്റ്റാണ് ലോകമേ തറവാട്. ദ വേൾഡ് ഈസ് വൺ ഫാമിലി. 267 മലയാളി കലാകാരരാണ് ഈ പ്രൊജക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. 15 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 267 മലയാളികൾ. ഞാൻ ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ആർട്ടിസ്റ്റുകളുടെ നമ്പർ നോക്കുകയാണെങ്കിൽ 140 കലാകാരരെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പാൻഡമിക് സമയത്ത് കഴിഞ്ഞ സെപ്റ്റംബർ 2020 കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ കൊച്ചി ബിനാലെ നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ കൊച്ചിയിലും കേരളത്തിലുമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് മലയാളികളായിട്ടുള്ള കലാകാരർക്ക് ഓപ്പർച്യൂണിറ്റി കൊടുത്തുകൊണ്ട് ഒരു എക്സിബിഷൻ ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന് ആലോചിക്കുകയും കൊച്ചി ബൈനൽ ഫൗണ്ടേഷൻ്റെ അനുമതിയോടുകൂടി നമ്മൾ ഈ ലോകമേ തറവാട് ആശയം അവതരിപ്പിക്കുന്നു. ഇതിൽ എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഡൈവേഴ്സിറ്റിയുടെ വിവിധ തരത്തിലുള്ള വൈവിധ്യങ്ങളുടെ ഒരു സംഗമമാണ് കേരളത്തിലെ കലാകാരിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റിയത്. ആസ് എ ക്യൂറേറ്റർ, ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം ഇപ്പോൾ കൊൽക്കത്തയിലായാലും ശാന്തിനികേതനിലായാലും ബോംബെയിലായാലും ഡൽഹിയിലായാലും കോസ്മോപൊളിറ്റൻ സ്പേസിൽ വളരെയധികം ആർട്ടിസ്റ്റുകളൊക്കെ താമസിക്കുന്ന ഏരിയകളിൽ പോലും വൈവിധ്യങ്ങൾ കാണാം. പക്ഷേ ഇത്രയും വൈവിധ്യമുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ വർക്കുകൾ നമ്മൾക്കൊരിക്കലും എനിക്കൊരിക്കലും കാണാൻ പറ്റാത്തതാണ്. അത് വല്ലാത്തൊരു എനർജിയാണ് എനിക്ക് തന്നിട്ടുള്ളത്. ആസ് എ ക്യൂറേറ്റർ ഐ ഫെൽറ്റ് യുനോ അമൂർത്ത കലകൾ തുടങ്ങി കൺസെപ്ച്വൽ ആർട്ട്, ആർത്തെ പൊവേര, ന്യൂ മീഡിയ, എല്ലാ തരത്തിലുള്ള മാധ്യമങ്ങളും ഓഗ്മെൻ്റഡ് റിയാലിറ്റി വരെയും നമ്മളുടെ കലാകാർ ചെയ്തിട്ടുണ്ട്. 267 കലാകാരിൽ 56 മലയാളി കലാകാരികളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു ഷോയാണ്. സ്ത്രീ പങ്കാളിത്തം, അവരുടെ പ്രൊജക്റ്റുകളുടെ സ്ട്രെങ്ത്, ഈ 267 കലാകാരനും എന്നെ സംബന്ധിച്ചിടത്തോളം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ 56 വുമൺ പാർട്ടിസിപ്പേഷൻ എടുത്തു പറയാതെ വയ്യ. ലോകമേ തറവാട് എന്നുള്ള ആശയം കെട്ടുന്നത് തന്നെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസും സെക്യുലറിസത്തിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളും കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇറ്റ് വുഡ് ബി ഗുഡ് ടു ഹാവ് എ ഷോ വിച്ച് ടോക്സ് അബൌട്ട് സെക്യുലറിസം, അല്ലെങ്കിൽ വൈവിധ്യങ്ങളുടെ സംഗമം എന്നുള്ള രീതിയിൽ. വള്ളത്തോളിൻ്റെ കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ഭാഗമാണ് ലോകമേ തറവാട്. അദ്ദേഹം ഗാന്ധിജിയെ അഡ്മയർ ചെയ്തിട്ട് എഴുതുന്ന ആ കവിത ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ബിനാലെ എന്ന് പറഞ്ഞാൽ 2 വർഷത്തിൽ നടക്കുന്ന കലയുടെ പ്രദർശനമാണ്. ഇന്ന് കേരളത്തിലെ കൊച്ചി മുസ്ലിസ് ബിനാലെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തി ആർജിച്ച പ്രചാരമുള്ള ഒരു ബിനാലെയായിട്ട് മാറാനുള്ള കാരണം ബിനാലെയിൽ വരുന്ന ആൾക്കാർ സാധാരണക്കാരായിട്ടുള്ള കലാ ആസ്വാദകരാണ്. ഞാൻ ഇൻ്റർനാഷണൽ ബിനാലെ അസോസിയേഷൻ്റെ ഒരു ബോർഡ് മെമ്പറാണ്. ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ പോലും ഇപ്പോഴുമുള്ള ചോദ്യങ്ങളിലൊന്ന് മറ്റുള്ള ബിനാലകൾ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ് യു ബ്രിങ് പീപ്പിൾ ടു യുവർ സൈറ്റ്. നമ്മൾക്ക് ആ എൻതൂസിയാസം ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആത്മവിശ്വാസം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കൊച്ചി ബിനാലെ തുടങ്ങിയതിന് ശേഷം കലയുടെ അല്ലെങ്കിൽ എസ്തെറ്റിക്സ് സൗന്ദര്യശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്. മീഡിയോക്രിറ്റി ഇറേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ബിനാലെ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 25-30 കോടിയോളം രൂപ ചിലവാകും. മറ്റുള്ള ബിനാലകളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 3 മാസം നടക്കുന്ന ബിനാലകൾ, ഫോർ എക്സാമ്പിൾ
വെനീസ് ബിനാലെ 13 മില്യൺ യൂറോ ആണ് ചിലവാക്കുന്നത്. ഗോൻജു ബിനാലെ സൗത്ത് കൊറിയ ഏകദേശം 13 മില്യൺ യൂറോ ആണ്. അത് 103 കോടി രൂപയാണ് ഒരു ബിനാലയ്ക്ക് വേണ്ടി ചിലവാക്കുന്നത്. 2012 തുടങ്ങി ചെയ്തിട്ടുള്ള ഈ പ്രോജക്റ്റിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആദ്യ ബിനാലെ തുടങ്ങുന്നത്. പക്ഷേ മോസ്റ്റ് ഓഫ് ദി ഫണ്ട്സ് നമ്മൾ റേസ് ചെയ്തിട്ടുള്ളത് കലയോട് തൽപരരായിട്ടുള്ള ആൾക്കാർ പുറത്തുനിന്നും അകത്തുനിന്നുമുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമുക്ക് 3 മില്യൺ യൂറോളം ചിലവ് വരുന്നത്. ഏകദേശം 22 കോടി 50 ലക്ഷമാണ് കഴിഞ്ഞ വർഷത്തെ ബിനാലയ്ക്ക് നമ്മൾ ചിലവാക്കിയത്. 4 കോടി കടത്തിലാണ് കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ. ഫ്ലഡ് നടന്ന സമയത്ത് നമ്മൾ ഓക്ഷൻ ചെയ്തിട്ട് കലാകാരുടെ വർക്കുകൾ ഓക്ഷൻ ചെയ്തിട്ട് 3 കോടിയോളം രൂപയാണ് നമ്മൾ CMRDF നൽകുകയുണ്ടായി. സമൂഹത്തിന് അറിയാത്തൊരു കാര്യമുണ്ട്, കലയിലെ സമ്പത്ത്, ദി ഇക്കണോമി ബിഹൈൻഡ് ആർട്ട്. എങ്ങനെയാണ് ഒരു ആർട്ട് പ്രപ്പോസൽ എഴുതുക, എന്താണ് നിങ്ങളുടെ കലയുടെ വാല്യൂ, ഒരു ഗാലറി റെപ്രസെൻറ്റേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ഡിഫറൻസസും, അതുപോലെ തന്നെ ഒരു ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വർക്കുകൾ വിൽക്കുമ്പോഴുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും അറിയാത്ത കുട്ടികളും അറിയാത്ത കലാകാരരുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ പാൻഡമിക് സമയത്ത് പോലും 1 കോടി രൂപയ്ക്ക് വില വരത്തക്കത്തിലുള്ള വർക്കുകൾ പോലും നമുക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ വർക്ക് 15,000 രൂപ തുടങ്ങി 30 ലക്ഷം രൂപ വരെ വിലയുള്ള വർക്കുകളാണ് ഈ എക്സിബിഷനിലുള്ളത്. ദർ ആർ ആർട്ട് കളക്ടേഴ്സ് കമ്മിങ് ഫ്രം ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ഇന്ത്യ. നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ കണ്ടിട്ടും ചില ആൾക്കാർ വർക്കുകൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യൂറേറ്റഡ് ഷോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചില ആൾക്കാരെ റെപ്രസെൻ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഗാലറികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഇക്കണോമിക് ബെനിഫിറ്റ്. ഒരു കൾച്ചറൽ പ്രോജക്റ്റ് നടക്കുമ്പോൾ ആ നാട്ടിലുണ്ടാകുന്ന കൾച്ചറൽ ഇക്കണോമിക് ഡിഫറൻസസ് എന്ന് പറയുമ്പോൾ ഇക്കണോമിക് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ടൂറിസം വഴിയും ലോക്കൽ ബിസിനസ്സുകാർക്ക് കിട്ടുന്ന, ഈവൻ ചായക്കടക്കാർക്കും ഓട്ടോറിക്ഷക്കാരനും കിട്ടുന്ന സമ്പത്ത്, അത് അതിൻ്റെ ഇക്കണോമിക് ബെനിഫിറ്റിൽ പെടുന്നതാണ്. ദർ ആർ ടാൻജിബിൾ ആൻഡ് ഇൻടാൻജിബിൾ ബെനിഫിറ്റ് ടു ആൻ എക്സിബിഷൻ ലൈക്ക് ബിനാലെ ഓർ പ്ലേസ് പ്രോജക്റ്റ് ലൈക്ക് ലോകമേ തറവാട്. ദർ ആർ സ്റ്റിൽ ടൈം ഫോർ സെല്ലിങ് ആർട്ട് വർക്ക്. അതുപോലെ ഐ എം ഷുവർ ഈ കലാകാരർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ്, ഗാലറികൾ കിട്ടും, അവർക്ക് മ്യൂസിയം ഷോസ് കിട്ടും, അവർക്ക് ബിനാലുകൾ കിട്ടും, പിന്നെ ഗാലറി റെപ്രസെൻറ്റേഷൻ ആവാം. ഇങ്ങനെ വളരെയധികം എക്കണോമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ജീവിതവും പ്രശസ്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇതിലൂടെ വന്നു ചേരും എന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കലാകാരർ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഷോ കാണിക്കുവാനുള്ള സ്പേസസ് ഇല്ല എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. മറ്റുള്ള രാജ്യങ്ങളിലാണെങ്കിൽ വിദ്യാഭ്യാസ എഡ്യൂക്കേഷണൽ ഭാഗമായിട്ട് വളരെയധികം കുട്ടികൾക്ക് മ്യൂസിയങ്ങളിലേക്ക് കൊണ്ടുപോയി പഠിപ്പിക്കാനും, അല്ലെങ്കിൽ മ്യൂസിയങ്ങളിൽ യാത്രകൾ ചെയ്ത് വിദ്യാഭ്യാസം നടത്തുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ മ്യൂസിയം കൾച്ചർ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അല്ലെങ്കിൽ ഗാലറി കൾച്ചർ എന്ന് പറയുന്ന സംഭവമേ ഇല്ല. ലോകമേ തറവാടിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ സ്പേസസ് ഒരു തരത്തിൽ നമുക്ക് ഗാലറികൾക്ക് ഇൻസ്പിറേഷൻ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. മ്യൂസിയങ്ങൾ ചെയ്യുമ്പോൾ കൾച്ചറൽ സെൻറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് കലയ്ക്ക് മാത്രമായിട്ട്, അല്ലെങ്കിൽ ചിത്രകലയ്ക്ക് മാത്രം, ശില്പകലയ്ക്ക് വേണ്ടി മാത്രമായി കാണാതെ മറ്റുള്ള കലകളും സംഗമിക്കുന്ന തിയേറ്റർ, മ്യൂസിക്, പെർഫോമൻസ്, ഓൾ കൈൻഡ്സ് ഓഫ് ക്രിയേറ്റിവിറ്റി ഷുഡ് കം ടു എ സിറ്റി. അങ്ങനത്തെ കൾച്ചറൽ സെൻറ്റേഴ്സുകൾ ഉണ്ടായാൽ വെൽത്ത് ക്യാൻ ബി ക്രിയേറ്റഡ്. യുദ്ധങ്ങൾ നടന്നു കഴിയുമ്പോഴും കലയ്ക്കുള്ള പ്രാധാന്യം, ഡിസാസ്റ്റേഴ്സ് വന്നതിന് ശേഷം കലയ്ക്കുള്ള പ്രാധാന്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചരിത്രപരമായിട്ട്. ആദ്യകാലത്ത് ഗ്രഫിറ്റി ചെയ്തിട്ടാണ് റെവല്യൂഷൻസ് നടത്തിയിരുന്നത്. ഗ്രഫിറ്റി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകളായിരുന്നു. ഇക്കാലത്ത് എഴുത്തിലൂടെയും, കല എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കലാകാരർ വന്നു ചേരുക, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ചിന്തകളും വന്നു ചേരുന്ന ഒരു ഗ്രാമം, അല്ലെങ്കിൽ ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മിക്ക കലാകാരന്മാരും ശ്രദ്ധിക്കുന്ന. ആർട്ട് റെസിഡൻസീസ് ഓൾസോ ബിക്കം എ റെവല്യൂഷണറി സ്പേസ്. സമാധാനത്തിൻ്റെ മാർഗങ്ങളാണ് കലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളത് റെവല്യൂഷൻ എന്ന രീതിയിൽ കാണാൻ പറ്റുന്നത്. നമ്മൾ
ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റഡീസ് തന്നെ റിപ്പോർട്ടുകൾ കാണിക്കുന്നത് പള്ളിയിലും മറ്റുള്ള റിലീജിയസ് സ്പേസസിലും പോകാതെ കലാസ്ഥാപനങ്ങളിൽ ടേറ്റ് മോഡേൺ, അതുപോലെ തന്നെ ലൂവ്ര മ്യൂസിയം, അതുപോലെ തന്നെ കൾച്ചറൽ സ്പേസസിൽ സമയം സ്പെൻഡ് ചെയ്യാനാണ് പുതിയ ജനറേഷനും പുതിയ പുതിയ ലോകവും ശ്രദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് റിപ്പോർട്ടുകൾ കാണാൻ കഴിയുന്നത്. റെവല്യൂഷൻ എന്ന് പറയുന്നത് സമാധാനപരമായിട്ടും നടത്താവുന്നതാണ്. ഇത് ഗാന്ധിയുടെ സമാധാനം, സത്യാഗ്രഹം ഒരു ആശയമാണ്. കൺസെപ്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസെപ്ച്വൽ ആർട്ടായിട്ട് പോലും നമ്മൾക്കത് കാണാൻ പറ്റും. ഈ എക്സിബിഷനിൽ തന്നെ അലക്സ് ഡേവിസിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, സാൾട്ട് മാർച്ചുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അത് കൺസെപ്റ്റിലി എന്നെ സംബന്ധിച്ചിടത്തോളം വൺ ഓഫ് ദ മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ സെൻസിറ്റീവാണ് കല, എപ്പോഴും സെൻസിറ്റീവും സെൻഷ്വലും ആയിട്ടുള്ളൊരു ഭാഷയാണ് കല എന്ന് പറയുന്ന ഒരു തരം അക്യുപഞ്ചറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കലയിലൂടെ ഡെഫിനറ്റ്ലി വി ക്യാൻ ഗെറ്റ് ഫ്രീഡം. സമാധാനം എന്ന് പറയുന്നത് ഫ്രീഡമാണ്. ഫ്രീഡം ഈസ് നോട്ട് ഗിവൺ ബൈ എനിബഡി, ഫ്രീഡം ഈസ് ടേക്കൺ. ആർട്ട് ക്യാൻ പ്രൊവൈഡ് പീസ് ആൻഡ് ദ സ്പേസസ് ക്യാൻ ബിക്കം സെറീൻ. ലോകകലയിലെ ഏത് തരത്തിലുള്ള കലാപ്രദർശനങ്ങളിലും പങ്കെടുക്കാൻ കഴിവുള്ള, പങ്കെടുക്കാൻ പാകത്തിലുള്ള വളരെയധികം കലാകാരരെ നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഞാൻ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്തപ്പോഴാണ് ശാന്തേച്ചിനെ പരിചയപ്പെടുന്നത്. ശാന്തേച്ചി 65 വയസ്സായിട്ടുള്ള ശാന്തേച്ചിയുടെ വർക്കുകൾ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ ന്യൂയോർക്കിലോ ജർമ്മനിയിലെ ബെർലിനിലോ അങ്ങനെയൊക്കെ താമസിക്കുകയാണെങ്കിൽ ഷി വുഡ് ഹാവ് ബീൻ വൺ ഓഫ് ദ ഗ്രേറ്റസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് ഉള്ള രീതിയിൽ അവരുടെ വർക്കുകൾ മ്യൂസിയങ്ങളിൽ കണക്ട് ചെയ്തേനെ, അല്ലെങ്കിൽ കളക്ടേഴ്സ് തന്നെ പിക്കപ്പ് ചെയ്തേനെ എന്നെനിക്ക് തോന്നി. വിനു വി വൺ ഓഫ് ദ ഫൈനസ്റ്റ് തിങ്കിങ് ആർട്ടിസ്റ്റ്. ജി ജി സ്കറിയ ഓൾറെഡി എ സ്റ്റാർ ഇൻ ദ കണ്ടംപററി ആർട്ട് വേൾഡ്. ജിതീഷ് കല്ലാട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരിലൊരാളാണ്. ജ്യോതി ബാസു തുടങ്ങി സോ മെനി ആർട്ടിസ്റ്റ്. അരുൺ കെ എസ്, ആ ഇൻസ്റ്റലേഷനുകളൊക്കെ ആർട്ട് ലാംഗ്വേജിൽ മിക്കവർക്കും അറിയാൻ പറ്റാത്ത ഒരു ആർത്തെ പോയറ എന്ന് പറയുന്ന മൂവ്മെൻറ്റിൻ്റെ പോലും ഒരു ക്ലിയറായിട്ടുള്ള സ്പെസിമനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ പ്രോജക്റ്റ്. ആമി ആത്മജയുടെ പ്രോജക്റ്റുകൾ നോക്കുകയാണെങ്കിൽ ദർ ഇസ് എ കൈൻഡ് ഓഫ് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ, ഇൻഡിവിജ്വൽ ക്യാരക്ടർ, സ്വന്തമായിട്ടുള്ള ശൈലി സ്ഥാപിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരവരുടേതായിട്ട് കലയെപ്പറ്റി എനിക്കറിയത്തില്ല എത്രമാത്രം അതിനെ കണ്ടിട്ടുണ്ടെന്ന്. അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒരുപക്ഷെ ഈ ഷോയിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നസ്മിത, ഷീസ് ഓൾസോ സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റ്. സുമേത് രാജേന്ദ്രൻ, ഹിസ് സ്കൾപ്ചേഴ്സ് ആർ ഇൻ്റർനാഷണലി, യു നോ, യു ക്യാൻ പുട്ട് ഇറ്റ് ടുഗദർ ഇൻ എനി മ്യൂസിയം ഇൻ ദ വേൾഡ്. ഞാൻ കേരളത്തിൽ കണ്ണൂർ തുടങ്ങി തിരുവനന്തപുരം വരെ യാത്ര ചെയ്തപ്പോൾ ഈ പ്രോജക്റ്റിൽ കണ്ടത് ഓരോരുത്തരുടെ സ്റ്റുഡിയോകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ന്യൂയോർക്കിലോ അല്ലെങ്കിൽ വാഷിങ്ടണിലോ ഷിക്കാഗോയിലോ സാൻഡഫേയിലോ ഞാൻ ട്രാവൽ ചെയ്തു. അതുപോലെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ട്രാവൽ ചെയ്തപ്പോൾ ഞാൻ കണ്ടത് ചില കലാകാരർ അവരുടെ കിച്ചണിൽ വെച്ചിട്ടാണ് അവർ പെയിൻറ്റിങ്ങുകൾ ചെയ്തിട്ടുള്ളത്. ഒരാൾ അവരുടെ ബെഡിൻ്റെ അടിയിലാണ് അവരുടെ കലാവസ്തുക്കൾ കീപ്പ് ചെയ്തിരുന്നത്. ദർ ഇസ് നോ പ്ലേസ്, സ്റ്റുഡിയോ എന്ന് പറയുന്ന സംഭവമേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ചില ദർ ത്രീ ഫോർ ആർട്ടിസ്റ്റ് ലൈക്ക് മധുസൂദനൻ ഗോട്ട് ലാർജ് സ്കെയിൽ സ്പേസ്. മധുസൂദനൻ ഒരു ഫിലിം മേക്കറും കൂടിയാണ്. മധുസ് എക്സിബിഷൻ, ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് എക്സിബിഷൻ നമ്മുടെ കൊച്ചി ബിനാലയിൽ നടന്നതിന് ശേഷം വെനീസ് ബിനാലയിൽ അദ്ദേഹത്തിൻ്റെ വർക്കുകൾ പോകുന്നു. അദ്ദേഹത്തിൻ്റെ വർക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മ്യൂസിയം കളക്ടർ കിരൺ നാഡർ വാങ്ങുന്നു. എനിക്ക് തോന്നുന്നു 5 crore rupees എങ്ങാണ്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെ വരുന്നത് അത് കാണിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടായി, അതിൻ്റെ സ്പേസസ് ഉണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും വലിയ സ്റ്റുഡിയോ കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു അലക്സ് ചാണ്ടിയുടെ സ്റ്റുഡിയോ ആണ്. വളരെ സ്പേഷ്യസാണ്. മറ്റുള്ളവരെല്ലാം ഒരു തരത്തിലുള്ള എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യുക, അതിൻ്റെ സാമ്പത്തികം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നവേ പ്രൊഡക്ഷൻ മണി എന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിലില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നത് ഒരു പ്രൊഡക്ഷൻ സെൻറ്റർ അല്ലെങ്കിൽ ക്രിയേറ്റീവ് സെൻറ്റർ നമ്മുടെ നാട്ടിലുണ്ടാകണം. ഇപ്പോൾ കേരളത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആളുണ്ട്, ബെഡ്റൂമിൽ വർക്ക് ചെയ്യുന്ന ആളുണ്ട്, അതുപോലെ തന്നെ ലാർജ് സ്പേസസും ഉണ്ട്. അപ്പോൾ
അതിൽ 100% നോക്കുകയാണെങ്കിൽ 1-2% മാത്രമാണ് പ്രോപ്പർലി ദേ ക്യാൻ വർക്ക് എന്ന് പറയാൻ പറ്റുന്ന സ്പേസസ് ഉള്ളത്. എനിക്ക് തുല്യത, അതായത് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തുല്യതയോടുകൂടി ജീവിക്കുന്ന കലാകാരരെയാണ് താല്പര്യം. ആർട്ടിന് ജെൻഡർ ഈസ് നോട്ട് ദെയർ. ആർട്ട് ഡസൻ്റ് ഹാവ് ജെൻഡർ. ആർട്ട് ഇറ്റ്സെൽഫ് ഈസ് ജെൻഡർ. ആർട്ട് ഇറ്റ്സെൽഫ് ഈസ് പൊളിറ്റിക്കൽ. ആർട്ട് ഇറ്റ്സെൽഫ് ഈസ് സോഷ്യൽ. ആർട്ട് ഇറ്റ്സെൽഫ് ഈസ് ലവ്. അപ്പോൾ അതിന് സ്ത്രീ പുരുഷ മാനദണ്ഡങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ വാക്കിൽ എനിക്ക് താല്പര്യമില്ല. പ്രാതിനിധ്യം, പുരുഷൻ്റെ പ്രാതിനിധ്യം അല്ലെങ്കിൽ സ്ത്രീയുടെ പ്രാതിനിധ്യം, സ്ത്രീ പുരുഷ തുല്യതയോടുകൂടി, അല്ലെങ്കിൽ ദർ ഇസ് സ്ത്രീ തേർഡ് ജെൻഡർ ഓൾസോ. തുല്യത വരുന്നുണ്ടെങ്കിൽ, അവർ വർക്കുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും തുല്യതയോടുകൂടിയിട്ടുള്ള പ്ലേസ്മെൻറ്റാണ് ആവശ്യം. അവർക്ക് സ്പേസസ് ഉണ്ടാക്കണം, അവർ തന്നെ സ്പേസസ് കണ്ടെത്തണം. സ്പേസസ് ആർ നോട്ട് ഗിവൺ, നമ്മളത് എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് കലാലോകം വർക്ക് ചെയ്തിട്ടുള്ളത്. കല ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.